പറഞ്ഞാൽ അനുസരിക്കുന്ന പട്ടി ഞാൻ ഇപ്പോൾ കാണിച്ചിപ്പോൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പോയി റാസി കുളിക്കുമെന്ന് പറഞ്ഞാൽ കുളിച്ചിട്ടില്ലെങ്കിൽ സാറ് പറഞ്ഞ മാതിരി എന്ത് വേണമെങ്കിൽ ഞാൻ അനുസരിക്കും. അതാണ് തെരുവ് നായ്ക്കളെ ഗുണം എന്താണെന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. ഹായ് നമസ്കാരം, റഷീദ് റാഷ് മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു മൃഗ പക്ഷി സ്നേഹിയായ ഒരു കോഴിക്കോട്ടുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് അസീസ്ക. അസീസ്ക ഇവിടെ വന്നിട്ട് ഒരുപാട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഈ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആണ് എല്ലാവർക്കും ഒരു അറിയപ്പെട്ട് ഇങ്ങോട്ട് വരുന്നത്. ഇതുവരെ ഞാൻ പബ്ലിക് ആക്കിയിട്ടില്ല. ഇപ്പോൾ എല്ലാവരും വന്ന് ചാനലുകാരും മറ്റുള്ളൊക്കെ വന്നിട്ട് ഇപ്പോൾ ഫോട്ടോ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, പല കാര്യങ്ങളും ചോദിച്ചിട്ടൊക്കെ. ഇന്ന് വരെ ഇത് ടൈം വരെ ഭക്ഷണം കൊടുത്തിട്ടാണ് ഇപ്പോൾ ലാസ്റ്റാമത്തെ ട്രിപ്പാണ് ഇവിടെ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഒരു 1:30-2:30 മണിൻ്റെ ഉള്ളിൽ എല്ലാവർക്കും അറിയുമ്പോഴത്തെ വണ്ടിക്കാർക്കൊക്കെ അറിയാം. ഭക്ഷണം കൊടുത്തിട്ട് ഞാൻ പോകും. ഈ തെരുവ് നായ്ക്കളെ അനുസരണം ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ഈ തെരുവ് നായ്ക്കളെ പോറ്റിയാലുള്ള ഗുണങ്ങൾ എന്താണ്, പറഞ്ഞാൽ അനുസരിക്കുകയോ ഇല്ലയെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുക ആൾക്കാർക്ക്. ഒരുപാട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം എന്നെ പറ്റിയിട്ട്, എൻ്റെ മേഖലനെ പറ്റിയിട്ട് ഒരുപാട് അറിയാം. ഇല്ല, എന്നെ കണ്ടാൽ വരുന്ന എന്നെ പറ്റിയിട്ട് ഇവിടെ എല്ലാവർക്കും അറിയാം. ഞാൻ എന്ത് വിളി കേട്ടാലും ഏത് ലോങ്ങെന്ന് ഇപ്പോൾ ആൾക്കാർ പറയും കോഴിക്കോട് ബീച്ചിൽ നിന്ന് മാത്രമാണ്. ഞാൻ ഏത് ലോങ്ങെന്ന് പോയിട്ട് പരിപാടി എടുക്കാൻ തയ്യാറാണ്. ഏതൊക്കെ സ്ഥലങ്ങളുണ്ട് അവിടെയൊക്കെ പോയി വിളിച്ചാൽ ഇത് വന്നിട്ടില്ലെങ്കിൽ അന്നത്തോടെ ഈ ഇറ്റക്കുള്ള ഭക്ഷണം ഞാൻ നിർത്തും. വിസിലടി ഞാൻ ചെറുപ്പം മുതൽ ഇതിലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ട് പഠിച്ച ഒരു കഴിവും അല്ല എനിക്ക് തന്നിക്കണം. ആ കഴിവ് ഞാൻ നിലനിർത്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് അറിയാം. ഇന്ന് മാത്രമുള്ള ഭക്ഷണം കൊടുക്കണതല്ല, ഒരുപാടായി. പരുന്ത്, കൊക്ക്, ഒരുപാട് സാധനങ്ങൾ വിളിച്ചാലുണ്ടാവും. സാർ ഇപ്പോൾ ഒരു വന്നിട്ടില്ലല്ലോ, ഇപ്പോൾ വന്നാൽ കാണാം. ഇപ്പോൾ ഈ പരിസരത്ത് ഒരൊറ്റൊന്നുമില്ല. ഇപ്പോൾ ഞാനൊരു സൗണ്ട് ഉണ്ടാക്കിയാൽ 1000-കണക്കിന് പേരിനെ സാറിന് കാണാം. അപ്പോഴാണ് യഥാർത്ഥ ഇതിൻ്റെ യജമാനെന്ന് കണ്ടാൽ ഇപ്പോൾ അറിയും. പിന്നെ സൈക്കിൾ കണ്ടിക്കണ് ഇപ്പോൾ യജമാൻ എത്തിക്കുന്ന ഓലിക്കറിയാം. അതാണ് ഇവിടെ ഒരു കാക്ക വന്ന് കരഞ്ഞു. അതാണ്. അതേപോലെ പറഞ്ഞാൽ അനുസരിക്കുന്ന ഒരു പട്ടികളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അനുസരിക്കുന്ന പട്ടി ഞാൻ ഇപ്പോൾ കാണിച്ചില്ല. ഇപ്പോൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പോയി റാസി കുളിക്കുമെന്ന് പറഞ്ഞാൽ കുളിച്ചിട്ടില്ലെങ്കിൽ സാറ് പറഞ്ഞ മാതിരി എന്ത് വേണമെങ്കിൽ ഞാൻ അനുസരിക്കും. അതാണ് തെരുവ് നായ്ക്കളെ ഗുണം എന്താണെന്ന് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. ഇതിപ്പോൾ മനുഷ്യൻ്റെ ഇടയിൽ അപകടകാരികളുണ്ട്, എല്ലാത്തുകളിലും അപകടകാരിയുണ്ട്. ഇതൊരു പട്ടി പെറ്റ് കിടക്കുമ്പോൾ ചിലപ്പോൾ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കടിച്ചു വരും. ആ കുട്ടികളെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒരുപാട് നമ്മളെ നളയമ്പറമ്പിൽ ഒരുപാട് ഇവിടുത്തേനക്കടി 1000-കണക്കിന് നായ്ക്കളുള്ള സ്ഥലമാണ്. ഒരുപാട് 500-1000 നായ്ക്കളുള്ള സ്ഥലമാണ്. ഇന്ന് വരെ അവിടുത്തെ ഒരു സെക്യൂരിറ്റികൾ അവിടുത്തെ ജീവനക്കാരെ കടിച്ചെന്ന് പറഞ്ഞിട്ട് കേൾക്കുകയാണെങ്കിൽ അത് ചത്ത മാംസങ്ങൾ മാത്രമാണ് കഴിക്കുന്നത്. അവിടെ ഇന്ന് വരെ അവിടെ ഏതെങ്കിലും ഒരാളെ ആക്രമിച്ചെന്ന് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഇത് പാർട്സുകൾ എന്ന് പറഞ്ഞാൽ കുടലോ അതൊന്നുമല്ല, മാംസത്തിന് മാതിരിയുള്ള പാർട്സ് സാറിന് ശരിക്കും കാണിച്ചു തരാം. ഞാൻ ഏതാ വേസ്റ്റാണോ കൊടുക്കുന്നത്, മനുഷ്യൻ കഴിക്കുന്ന സാധനങ്ങളാണ് പാർട്സ്. ആ പാർട്സാണ് ഇറ്റക്ക് ഞാൻ കൊടുക്കുന്നത്. അത് ഓരോ ആൾക്കാർ എനിക്ക് വേണ്ടിയിട്ട് എടുത്തു വെക്കും. ഞാൻ എന്നിട്ട് അവിടെ പോയിട്ട് കടകളിൽ നിന്ന് പോയിട്ട് കൊണ്ടുവരുന്നതാണ്. എല്ലാ കടകളിലും എനിക്ക് വേണ്ടിയിട്ട് ഓരോ എടുത്ത് വെക്കും. എന്നിട്ട് ഞാൻ പോയിട്ട് എടുത്ത് സൈക്കിൾ വെച്ച് കൊണ്ടുവരും. അതാണ് എൻ്റെ ജീവിതം. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്ന് ഇപ്പോൾ 2:30 കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ തൊഴിൽ ഇത് ഈറ്റ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പോയാൽ പിന്നെ 5:30 ഒരു സ്റ്റേജിൻ്റെ മേലെ തൊട്ടടുത്ത് അവിടെ വന്ന കാക്ക മാത്രമേ ഉണ്ടാവില്ല. 5:30 വേറെ ഒന്നും ഉണ്ടാവില്ല. അതിന് ബ്രെഡ്, ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ കൊണ്ടു കൊടുക്കൽ, പത്തിരി, ഇതൊക്കെ വീടുന്നുണ്ടാക്കുന്ന പത്തിയും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കൽ. തൻ്റെ 15-ാം വയസ്സിൽ തുടങ്ങിയ ഒരു ഉദ്യമമാണ് അസീസ്കയുടേത്. ഇപ്പോൾ നമുക്ക് കാണാം അസീസ്ക വിസിലടിച്ച് കൈകൊട്ടി വിളിച്ചാൽ 10,000-കണക്കിന് പരുന്തുകളാണ് ഇവിടെ വരുന്നത്. പക്ഷികൾ ഇതൊക്കെ വരാൻ തുടങ്ങി. അദ്ദേഹം വിസിലടിച്ച് കൈകൊട്ടി വിളിക്കുന്നുണ്ട്. ഓക്കെ, ഇതാ നിറയെ പരുന്നുകളായി കംപ്ലീറ്റ് കണ്ടില്ലേ, ആകാശം നിറയെ. അസീസ് ഖാൻ്റെ വിളി കേട്ട് വർഷങ്ങളായി വരുന്നതാണ്. അദ്ദേഹം 15-ാം വയസ്സ് മുതൽ തുടങ്ങിയതാണിത്. കണ്ടില്ല, നേരത്തെ നമ്മൾ കാണിച്ച കംപ്ലീറ്റ് കാലി നീലാകാശമായിരുന്നു, ഇവിടെ ഒന്നുമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ വിസിലടി കേട്ട് കണ്ടില്ല, അതാ താഴെ വന്ന് കൊത്തിക്കൊണ്ടുവന്നു.
തന്നെ അറിയില്ല. അദ്ദേഹത്തിൻ്റെ ആ വിസിലടി കേട്ട് നിങ്ങൾ കണ്ടാണല്ലോ, ആ വിസിലടി കേട്ടിട്ടാണ് ഇതൊക്കെ വരുന്നത്. ഇത് എല്ലാ ദിവസവും അദ്ദേഹം ഇവിടെ വന്ന് ചെയ്യുന്നുണ്ട്. തൻ്റെ 15-ാം വയസ്സിൽ തുടങ്ങിയൊരു ഉദ്യമമാണിത്. ഈ ഒരു മനുഷ്യ സ്നേഹി അഥവാ ഇതിനൊക്കെ ഭക്ഷണം കൊടുത്തിട്ട്, പിന്നെ ഈ പരുന്തിനും അതേപോലെ പട്ടിക്കൊക്കെ ഭക്ഷണം കൊടുത്തിട്ട് അദ്ദേഹം പറയുന്ന പോലെ അനുസരിക്കുന്നുണ്ട്. തെരുവട്ടികൾ അത്രയും സ്നേഹിക്കുന്ന വേറെ ആൾ ഇവിടെ കാണില്ല. അത് നമുക്ക് കാണാം. കുളിച്ച് വരാൻ പറയുന്നതാണ് ഈ കാഴ്ച നമ്മൾ കാണുന്നത്. ഇപ്പോൾ ആസിസ്ക കുളിക്കാൻ പറയുന്നുണ്ട്. നായ്ക്കളോട് ഭക്ഷണം കൊടുത്തതാണ്. കുളിക്കാൻ പറയുന്നുണ്ട്. ആസിസ്ക എല്ലാ നായകനെ ഇതാ ഭക്ഷണം കഴിഞ്ഞിട്ട് കടൽ പോയി കുളിക്കുന്നത് കടയില്ല കുളിക്കുന്നുണ്ടില്ല. ഇതാ നായ്ക്കളൊക്കെ അവിടെ വന്നിട്ട് കുളിക്കുന്ന മൂപ്പര് കൊടുത്ത ഭക്ഷണം എന്തൊരു അനുസരണമാണ്. അപ്പോൾ ആസിസ്ക കൊടുക്കുന്ന ഭക്ഷണം കഴിക്കാൻ ഒരു 10,000-കണക്കിന് പരുന്തുകളാണ് വന്നത്. അതേപോലെ കുറേ തെരുവ് പട്ടികളുണ്ട്. അദ്ദേഹം പറഞ്ഞാൽ അനുസരിക്കുന്ന ഭക്ഷണം കഴിഞ്ഞിട്ട് പോയി കുളിച്ച് വാടാന്ന് പറയുമ്പോൾ ആ കുളിച്ച് വരുന്ന പട്ടികളെ വിശേഷമൊക്കെ വീഡിയോ നമ്മൾ കണ്ടു. വളരെ രസകരമായ വീഡിയോ, കൗതുകരമായ വീഡിയോ ആണ് നമ്മൾ കണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ റഷീദ് റാഷ് മീഡിയയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ.